അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും റെയിൻ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചിക്കൻ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ പല ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാൽ ചിക്കൻ കൊണ്ട് ഒരു വെറൈറ്റി ഐറ്റമാണ് ഇന്ന് ഞാൻ പരീക്ഷിക്കുന്നത്. പ്രഗ്നൻറ്റ് ചിക്കൻ അഥവാ വയറ്റിലുള്ള കോഴി എന്നും പറയും, പള്ളിയിലുള്ള കോഴി എന്നും പറയും. അതുപോലൊരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കുന്നത് ആദ്യം കുറച്ച് കാശ്മീരി ചില്ലി ഒരു 3 ടീസ്പൂൺ, മന്തി മസാല ഒരു 3 ടീസ്പൂൺ എടുക്കാം. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിനെടുക്കുക. ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് പുളി വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് നേരം. എന്നിട്ട് അത് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പുളിയുടെ നീര് ഇതിലേക്ക് ഒഴിക്കുക. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മസാല നല്ലവണ്ണം ഇതിന്മേൽ തേച്ചങ്ങ് പിടിപ്പിക്കുക. നല്ല വാർണിഷ് അടിക്കുന്ന പോലെ നല്ല അടിച്ചു കൊടുക്കുക. അപ്പം ഇതാ ചിക്കനൊക്കെ നല്ല മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി അല്പസമയം കുറച്ച് മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. ആ സമയത്ത് വേറെ ചില പണി ചെയ്യാണ്ട് അത് കാണിച്ചു തരാം. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ മസാല തേച്ച് അല്പനേരം മസാല പിടിക്കുന്നതിനായി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ഒരു മസാല ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ചിക്കൻ്റെ ഉള്ളിൽ നിറക്കാനുള്ള മസാലയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാദ്യം വേണ്ടത് ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് അതിലേക്കിടുക. നെയ്യിൽ നമ്മൾ ഇതെല്ലാം കൂടി വാട്ടിയെടുക്കണം. ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉള്ളി ഇതിലേക്കിടുക. ഇനി തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്കിടുക. അതുപോലെ തന്നെ ചപ്പ്, കരിവേപ്പില ഒക്കെ നല്ല ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്കിടുക. പിന്നെ കുറച്ച് ക്യാരറ്റ്, നമ്മളെ കടലപ്പരിപ്പ് ആദ്യമേ നമ്മൾ കുറച്ച് എടുത്തിട്ട് വേവിച്ച് വെക്കണം. അത് ഈ മസാല ആയതിനു ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു മാഗി ക്യൂബ് ഇതിലിടുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലപ്പരിപ്പ് കുറച്ച് ഇതിലേക്ക് ഇടുക. ഇനി വേണ്ടത് മസാലകളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മന്തി മസാല കുറച്ച്, കാശ്മീർ ചില്ലി, മുളക് പൊടി ആയാലും മതി. കാശ്മീർ ചില്ലി ആണെങ്കിൽ കുറച്ച് കളറൊക്കെ ഉണ്ടാവും. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക. ഒരു ഐറ്റം കൂടി ഉണ്ടാക്കാനുണ്ട്. അതിനോട് കൂടെ കാടമുട്ട, കോഴിമുട്ടായാലും കുഴപ്പമില്ല. കാടമുട്ട ഉണ്ടെങ്കിൽ വീട്ടിലൊക്കെ തോനാളുണ്ടെങ്കിൽ കാടമുട്ട ആയിരിക്കും നല്ലത്. അംഗങ്ങൾ കുറവാണെങ്കിൽ സാധാ കോഴിമുട്ട ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്ത് മുട്ടയായാലും മുട്ട പുഴുങ്ങി വെക്കുക. കുറച്ച് നെയ്യ് എടുത്തിട്ട് നമ്മൾ അണ്ടി, മുന്തിരി ഈ സാധനങ്ങൾ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത്
മസാല തേച്ച് വെച്ച ചിക്കൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഉണ്ടാക്കിയ മസാല നിറക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കാടമുട്ട ഉപയോഗിച്ചിട്ടുണ്ട്. കോഴിമുട്ടയാണെങ്കിൽ കോഴിമുട്ട ഉപയോഗിക്കാം, അല്ലെങ്കിൽ കാടമുട്ട. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ കാടമുട്ടയായിരിക്കും നന്നാവുക. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി അണ്ടി, മുന്തിരി, ഇതുപോലത്തെ നട്ട്സ് ഐറ്റംസ് ഉണ്ട്. ഇതും കൂടെ കുറച്ച് മിക്സാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഓപ്പണായ ഭാഗം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം, തുന്നി വെക്കണം. അല്ലാഞ്ഞാൽ നമ്മളിത് വേവിച്ചുന്ന സമയത്ത് ചിലപ്പോൾ ഡെലിവറി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നടക്കാതിരിക്കാൻ വേണ്ടി ഇത് കുറച്ച് തുന്നി വെക്കുന്നത് നല്ലതാണ്. ഇത് ഒരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തുന്നി വെക്കുക. ഇതിന് MBBS പഠിക്കണം, പാസ്സാവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുന്നിയാൽ മതി. അപ്പോൾ ആവിക്ക് വേവുന്ന സാധനം ആയതുകൊണ്ട് ചിലപ്പം ചൂട് കയറുമ്പോൾ ഇറങ്ങി ഓടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അച്ചടക്കത്തിന് വേണ്ടിയിട്ട് കയ്യും കാലും കൂട്ടിക്കെട്ടാം. ഒരു ചെമ്പട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഇത് നമുക്ക് വേവിക്കേണ്ടത് ആവിയിലാണ്. അപ്പം ആദ്യം ചെമ്പട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഓട്ടപാത്രം, നമ്മൾ ചോറൊക്കെ ഊറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ഓട്ടപാത്രം എടുത്തിട്ട് അതിന് മുകളിൽ വെക്കുക. ഇത് നിറച്ച് വെച്ച ചിക്കൻ എടുത്തിട്ട് ഇതിലോട്ട് വെക്കുക. അപ്പോൾ ഒരു അരമണിക്കൂർ ആവുന്ന സമയത്ത് ചിക്കൻ ഒന്ന് മറിച്ചിടുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ വേവ് വരുള്ളൂ. ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ആവിക്ക് വെന്താൽ മതിയാവും. അപ്പോൾ ഏകദേശം ഭാഗമായി ഉണ്ടാവും. അപ്പോൾ ഏകദേശം ടൈം 3/4 മണിക്കൂറായി. അപ്പോൾ നമുക്കിത് എടുത്തു നോക്കാം, ചിക്കൻ എന്തായി എന്നറിയാം. ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തുന്നിയ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ഓപ്പൺ ആക്കി കൊടുക്കുക. എന്നാലേ അതിൻ്റെ നമ്മളെ ഗനി പുറത്തേക്ക് വരുള്ളൂ. എന്താ ഇതിലാണ് നമ്മളെ ഇതൊക്കെ നിറച്ച് വെച്ച സാധനമൊക്കെ ഉള്ളത്. ഇതാ കണ്ടില്ലേ? അപ്പോൾ സംഗതി നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ.